അതേപോലത്തെ കുഞ്ഞു ബുക്ക് വായിച്ചപ്പോ എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു, എനിക്കിപ്പോ വലിയ ബുക്ക് കിട്ടിയ ഞാൻ ഇപ്പൊ വായിച്ചു തീർക്കും. അങ്ങനെ ഇഫ് യു ലൈക്ക് ദിസ് സ്റ്റോറി ഗുണ്ടു, യെസ് ഐ ലൈക്ക് ഇറ്റ്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ അമ്മു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാതിരിക്കുമല്ലോ, ഇന്നാണ് റീഡിംഗ് ഡേ. നിങ്ങൾ സ്കൂളിലേക്കുള്ള പ്രോഗ്രാംസിനൊക്കെ ടെക്സ്റ്റും ബുക്കും ഒക്കെ വായിച്ച് സമ്മറി ഒക്കെ എഴുതി കൊടുത്തിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ. ഇന്ന് നമുക്ക് എന്തായാലും ബുക്സ് വായിക്കാം. ഒരു പാരഗ്രാഫിലും ബുക്കിൻ്റെ വായിക്കാൻ നല്ല ഇൻട്രസ്റ്റ് കാണും അല്ലേ. എന്നാൽ നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ റീഡിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്താലോ. ഇനി തൊട്ട് നമുക്ക് എല്ലാ ഡേയ്സും നമ്മുടെ റീഡിംഗ് ഡേ ആയിട്ട് മാറ്റാം. അതിനായിട്ട് എൻ്റെ അമ്മയിൽ പരീക്ഷിച്ച കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെയാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോണേ. കോബ്ര, കോബ്ര മൂർഖനല്ലേ? ആ മൂർഖൻ അല്ല, മൂക്ര അല്ല. ഗുണ്ടു, നമുക്ക് റീഡ് ചെയ്യാൻ തുടങ്ങാം. ദാ ഗുണ്ടു പറഞ്ഞ ബുക്ക് തന്നെയാണ്, പഞ്ചതന്ത്ര സ്റ്റോറീസ് ആണ്. നമുക്ക് വായിക്കാം. ഗുണ്ടു പിക്ചേഴ്സ് നോക്കാണ്ട് വായിക്കാം. ഞാൻ ഫസ്റ്റ് പാരഗ്രാഫ് വായിക്കും, ദെൻ യു റീഡ് ദി സെക്കൻഡ് പാരഗ്രാഫ്. ഓക്കെ. ദി പ്രീസ്റ്റ് ആൻഡ് ദി കോബ്ര. ഇതാണ് പ്രീസ്റ്റ് ആൻഡ് ദി കോബ്ര. എ പൂർ പ്രീസ്റ്റ് വർക്ക് ഹാർഡ് ഓൺ ഹിസ് ഫാം എവറി ഡേ. One day he was resting under the shade of a tree. And last Gundu, let's just check it. You want to read? Okay. The cobra gave the priest a diamond and asked him to never come back. ഞാൻ ഈ ഗുണ്ടുമണി ഒരു ബുക്ക് കൊടുത്തിട്ട് അവളെ എവിടെ വായിപ്പിക്കാൻ ഇരിക്കട്ടെ. ഇവളും ഇപ്പൊ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാ ഗുണ്ടു ഇപ്പൊ ഇരുന്ന് വായിച്ചോ. നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ കുഞ്ഞിതായിരിക്കുമ്പോൾ തൊട്ട് അമ്മ എനിക്ക് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. ഞങ്ങൾ ആ ക്യാരക്ടറായിട്ട് അഭിനയിക്കുമായിരുന്നു. പിന്നെ ഞാൻ LKG UKG ഒക്കെ ആയപ്പോൾ അമ്മ കളിക്കുടുക്ക കുഞ്ഞി പിക്ചേഴ്സുള്ള ബുക്സൊക്കെ വാങ്ങിച്ചിട്ട് അമ്മ വായിക്കും. അമ്മ രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു തന്നിട്ട് അമ്മ എന്നോട് പറയും അത് ഇമാജിൻ ചെയ്ത അമ്മയ്ക്കൊന്ന് വായിച്ചു കൊടുക്ക പറഞ്ഞു കൊടുക്കാൻ. അപ്പം ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കും. പിന്നെ 3-4 സ്റ്റാൻഡേർഡിലായിരുന്നപ്പോൾ അമ്മ ബാലരമ പിന്നെ കുഞ്ഞി ഇംഗ്ലീഷ് ബുക്ക്സ് അതേപോലത്തേതും വാങ്ങിച്ചു തരുമായിരുന്നു. പക്ഷേങ്കിൽ അമ്മയായിരിക്കും മിക്കപ്പോഴും വായിക്കുന്നത്. ഞാൻ വായിക്കാറില്ല, ഞാൻ അമ്മയുടെ അടുത്ത് ഇരിക്കത്തേ ഉള്ളൂ. പിന്നെ അമ്മ ഇരുത്തി വായിപ്പിക്കും. എനിക്ക് നല്ല മടിയായിരുന്നു ബുക്ക്സ് വായിക്കാൻ. പതുക്കെ പതുക്കെ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ കള്ളത്തരങ്ങൾ മനസ്സിലായി തുടങ്ങി. പിന്നെ അമ്മ എൻ്റെ കൂടെ വായിക്കുന്നതിന് പകരം ഞാൻ വായിക്കും, അമ്മ അത് കേൾക്കും. അങ്ങനെ ഇരുന്നിട്ട് അമ്മ പിന്നെ ഒരു ദിവസം കമ്പൾസറി ആയിട്ട് ഒരു സ്റ്റോറി വായിക്കണം എന്ന് പറഞ്ഞു. ചിലപ്പോൾ അത് ഇംഗ്ലീഷ് ആയിരിക്കും. ഇപ്പോൾ ഇന്ന് ഇംഗ്ലീഷ് ആണെങ്കിൽ നാളെ മലയാളമായിരിക്കും. ബാലരമയിലെ ഷോർട്ട് സ്റ്റോറീസിലെ മാജിക് പോട്ട് അതേപോലത്തേതായിരിക്കും. പിന്നെ ഹയർ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ഇച്ചിരിയും കൂടെ വലിയ ബുക്ക്സായി തുടങ്ങി. പിന്നെ വേറൊരു സംഭവം ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്ക് മീനിങ്സ് അത്ര അറിയത്തില്ലായിരുന്നു ഇംഗ്ലീഷിൽ. പിന്നെ അമ്മ അറിയാൻ മേലാത്ത ഇംഗ്ലീഷ് വേർഡ്സ് ഒരു ബുക്കിനകത്ത് എഴുതി വെച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ ഡിക്ഷണറി നോക്കി അത് പറഞ്ഞു തന്നു. ഒന്നല്ലേ ഡിക്ഷണറി, അല്ലേ ഫോൺ ഡിക്ഷണറി ഉണ്ട് ഇപ്പം. അപ്പം അങ്ങനെ നോക്കി പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് തന്നെ പഠിച്ചിട്ട് വീണ്ടും ആ സ്റ്റോറി വായിച്ചു. അപ്പോൾ ആ സ്റ്റോറി വായിച്ചപ്പോൾ എനിക്ക് ആ മീനിങ്സ് ആ സ്റ്റോറിയുടെ മീനിങ് ഒന്നുകൂടെയും കൂടെ കിട്ടിത്തുടങ്ങിയായിരുന്നു. അങ്ങനെ ഇപ്പം എനിക്ക് വായിക്കാനൊരു ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. എനിക്ക് മീനിങ്സ് ഒക്കെ പറഞ്ഞു തരുന്നത് എൻ്റെ അമ്മയായിരുന്നു. പിന്നെ ഒരു 4th സ്റ്റാൻഡേർഡ് ആയപ്പം ഒരു 1 വീക്ക് അമ്മ എനിക്ക് മീനിങ്സ് ഇങ്ങനെ നോക്കി പറഞ്ഞു തരുന്നു. അത് കഴിഞ്ഞിട്ട് 4th സ്റ്റാൻഡേർഡ് ആയപ്പോൾ എനിക്ക് അമ്മ ഡിക്ഷണറി നോക്കാൻ പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഡിക്ഷണറി നോക്കി പിന്നെ ഞാൻ ആദ്യം തന്നെ നമ്മൾ റഫായിട്ട് വായിക്കും. ആദ്യം വായിക്കുമ്പോൾ പിന്നെ മീനിങ്സ് എഴുതി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അന്നല്ലേ നെക്സ്റ്റ് ഡേ ഞാൻ അത് നോക്കി മീനിങ്സ് എഴുതും. ഞാൻ മിക്കപ്പോഴും രാത്രിയാണ് ബുക്ക്സ് വായിക്കാറ്. രാവിലെയൊക്കെ കളിച്ച് തുകിച്ച് നടന്നിട്ട് രാത്രി ആയിരിക്കും അമ്മ എൻ്റെ കൈ എന്നെ പിടിക്കുന്നത്. അപ്പോൾ രാത്രി വായിച്ചിട്ട് നെക്സ്റ്റ് ഡേ ആയിരിക്കും ഞാൻ മീനിങ്സ് എഴുതുന്നത്. അങ്ങനെ മീനിങ്സ് എഴുതിയിട്ട് അതിൻ്റെ നെക്സ്റ്റ് ഡേ ഒന്നുകൂടെയും കൂടെ വായിക്കും. പിന്നെ ഞാൻ അന്ന് വായിക്കുന്ന വലിയ നോവൽസും അതൊന്നും അല്ലായിരിക്കും, ഷോർട്ട് സ്റ്റോറീസ് ആയിരിക്കും. ഷോർട്ട് സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ സിൻഡ്രെല്ല ഉണ്ട്, സ്ലീപ്പിംഗ് ബ്യൂട്ടി ഉണ്ട്, റോബിൻഹുഡ് ക്രൂസോ ഉണ്ട്. അതിൻ്റെയൊക്കെ ഷോർട്ടായിട്ടുള്ളത് നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അതായിരിക്കും ഞാൻ വാങ്ങിക്കുന്നത്. പിന്നെ ഇത് വായിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഞാൻ അന്ന് തന്നെ നമുക്ക് യൂട്യൂബിൽ ഇംഗ്ലീഷ് ഫെയറി ടെയിൽസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് പോയിട്ട് ഇംഗ്ലീഷ് ഫെയറി ടെയിൽസ് സിൻഡ്രെല്ല എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ആ സ്റ്റോറിയിൽ ഇത് കിട്ടും. അപ്പോൾ നമ്മൾ ആ സ്റ്റോറി കാണുമ്പോൾ ഓ ഇത് ഞാൻ വായിച്ചതാണോ, ഇല്ലെങ്കിൽ ഒരു ബുക്ക് റിവ്യൂ കാണുമ്പോൾ ഓ ഇത് ഞാൻ വായിച്ചതാണെന്നുള്ള പ്രൗഡ്നെസ് നമുക്ക് വരും. അതായിരിക്കും നമ്മുടെ ഒരു മോട്ടിവേഷൻ.
ഇത്രയും തന്നെ നിങ്ങളൊരു റീഡിങ്ങിൽ ഒരു ബിഗിനർ ആണേലും ഇപ്പൊ നമുക്ക് വായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നോവൽസ് ഒക്കെ വായിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ വായിക്കാനിരിക്കുമ്പോൾ ഒരു പേജ് ഓ ഇത് മടുത്തു. അപ്പൊ അങ്ങനെ ആദ്യം തന്നെ നോവൽസ് ഒന്നും വായിക്കാണ്ട് ആദ്യം തന്നെ അതാ ഇതേപോലത്തെ ഷോർട്ട് സ്റ്റോറീസ് നമുക്ക് ഇംഗ്ലീഷിന്റെ ആണേലും മലയാളത്തിന്റെ ആണേലും വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇത് കുറേതുള്ളതാണ്, ഇത് 12 ഇയേഴ്സിന് താഴെയുള്ളതാണ്. ഇതിന് മുമ്പ് നിങ്ങൾ വായിച്ച് വന്നവർക്കാണെങ്കിലും ഇപ്പം നല്ല എക്സ്പീരിയൻസ് കാണുമായിരിക്കും. ഞാനിപ്പോൾ അത്ര ആയിട്ടില്ല, എന്നാലും ഇച്ചിരി ആയിട്ടുണ്ട്. അപ്പം ഇത് കുറേ സ്റ്റോറീസ് ഉള്ളതാണ്, ഇതിനകത്ത് ഇപ്പോൾ ഒരു 10 സ്റ്റോറീസ് ഉണ്ട്. അപ്പോൾ അത് ഇതേപോലത്തെ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇതും അതേപോലത്തെ തന്നെ ഉള്ള ഒരു ബുക്കാണ്, ഇല്ലെങ്കിൽ സിൻഡ്രല്ലയുടെ ആണെങ്കിലും ഇതേപോലെ ഒരു കുറച്ച് പേജസ് ഉള്ളു. അപ്പോൾ ഇതിനകത്ത് ഈ പിക്ചേഴ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരു വലിയ ഒരു നല്ല ഇൻട്രസ്റ്റ് തോന്നും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിക്കേണ്ടതാണ് ഇതേപോലത്തെ ഇച്ചിരിയും കൂടെ തിക്കായിട്ടുള്ള ബുക്കാണ്, ഇത് ആലിബാബ ആൻഡ് തീവ്സ് ആണ്. പിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന സ്ലീപ്പിംഗ് ബ്യൂട്ടി ആണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും നല്ല വായിക്കാൻ ഇൻട്രസ്റ്റ് ആകും അല്ലേ. പിന്നെ ഞാൻ ഇംഗ്ലീഷ് കൂടുതലും വായിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് നമുക്ക് വായിച്ചാൽ 2 ബെനിഫിറ്റ്സ് കിട്ടും. ഫസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. നമ്മൾ ദിവസവും വേർഡ്സ് എഴുതണം, വേർഡ്സ് എഴുതിയാലേ നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ കാണുമ്പോൾ നമുക്ക് വേർഡ്സ് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇത് മുടങ്ങാണ്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് ടോക്സോ സ്പീച്ചോ അതേപോലെ ഈ ഫെയറി ടെയിൽസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് വേർഡ്സ് ക്യാച്ച് ചെയ്യാൻ പറ്റും. നമുക്കൊരു നമുക്ക് തന്നെ ഒരു പ്രൗഡ് തോന്നുന്നു, ഓ നമ്മളിത് പഠിച്ചു. ഇനി നിങ്ങൾക്ക് എന്തേലും ഇപ്പോൾ ഒരു വേർഡ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് കിട്ടിയില്ലേ, നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ബിഗിനേഴ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ ഡയറി ഒന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതിയേ. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആദ്യം തന്നെ നമ്മൾ കുഞ്ഞി സ്റ്റോറീസ് തുടങ്ങുക, പിന്നെ ഞാൻ കാണിച്ച പോലത്തെ സിൻഡ്രല്ലയുടെ വായിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കട്ടെ ഇതേപോലത്തെ, അത് ഒരു ഇതൊരു പിക്ചറാണ്, അധികം പിക്ചേഴ്സ് ഇല്ല, പക്ഷേ എനിക്ക് ഇത് ഇച്ചിരി ടഫാണ്, ഇത് കുഞ്ഞിതാണെങ്കിലും ഇച്ചിരി ടഫായിരുന്നു. ഇത് ഞാൻ 3-4 ടൈംസ് ഒക്കെ വായിച്ചിട്ടുള്ള ഒരു ബുക്കാണ്. ഇത് ഒരു മോളിൽ പോയപ്പോൾ ഞങ്ങൾ വായിച്ചതാണ്. ഇത് രണ്ടെണ്ണം ഇതേപോലത്തെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, പക്ഷേ ഇതിനകത്ത് ഈ വേർഡ്സ് ഇച്ചിരി ടഫായിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഇതൊരു ഡിക്ഷണറി പോലെ നല്ല കട്ടിയുള്ള പേജസ് ആണ്. അപ്പോൾ ഇതൊന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി, അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ ഞാൻ നന്നായിട്ട് വായിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് ഫസ്റ്റ് കിട്ടിയ നോവൽ എന്ന് പറയുന്നത് ഈ ഒരു വായ് സെറ്റിൻ്റെ ബുക്ക്സ് ആണ്. ഇതിനകത്ത് ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ വായിച്ചു കഴിഞ്ഞാൽ അത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം വായിച്ച് ഇത് ഇപ്പം ഞാൻ നോവൽ വരെ എത്തി, ഇത് എത്താത്തവരാണെങ്കിലും ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് സാധിക്കും. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞി ബുക്ക്സ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വലിയ ബുക്ക്സ് ചെയ്ത് എത്താൻ പറ്റും. ഇതാണ് ഞാൻ ഫസ്റ്റായിട്ട് വായിച്ച നോവല്. ഇതൊരു 5 ബുക്സിൻ്റെ സെറ്റാണ്. വാശി പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചു തന്ന ഒരു 5 ബുക്സിൻ്റെ സെറ്റാണ്. എനിക്ക് ഇച്ചിരി എഴുത്താട്ടം കൂടുതലുള്ള ഒരാളാണ്. അതിനായിട്ട് ഫസ്റ്റ് വായിച്ചു, ഒരു ദിവസം കൊണ്ട് ഞാൻ വായിച്ചു തീർക്കും എന്ന് പറഞ്ഞൊരു ബുക്കായിരുന്നത്. ഇത് വായിച്ചൊരു 2 പേജ് ആയപ്പോഴത്തേക്കും ഞാൻ ഇട്ടിട്ട് പതുക്കെ അമ്മ സോപ്പ് ഇടാനൊന്ന് പോയി എൻ്റെ കൂടെ വന്നിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ അമ്മ എൻ്റെ കൂടെ ഇരുന്നില്ല, എന്നോട് തന്നെ വായിക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് മീനിങ്സ് എഴുതി വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിത് വായിച്ചിട്ട് എനിക്കിത് വായിച്ച് ഒരു ഹാഫ് ആയപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. എനിക്കിത് പെട്ടെന്ന് തീർക്കണമെന്ന്, അങ്ങനെ ഞാൻ എപ്പോൾ നോക്കിയാലും ഇരുന്ന് വായനയായിരുന്നു പതിവ്. ചോറുണ്ണുമ്പോഴും കിടക്കാൻ നേരത്തും എല്ലായിടത്തും പോയി ഇരുന്ന് നോക്കുമ്പോൾ ഞാൻ വായനയായിരുന്നു. അങ്ങനെ ഇതൊരു 1 വീക്ക് കൊണ്ട് വായിച്ചു കഴിഞ്ഞ ബുക്കാണ്. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഓ ഇത്ര വലിയ ബുക്ക് ഞാൻ ആദ്യമായിട്ട് വായിച്ചു അങ്ങനെ 2 ദിവസം ഭയങ്കര ജാഡിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വായിച്ച ബുക്കാണ് ദ വിസാർഡ് ഓഫ് ഓസ്. ഇത് എല്ലാവർക്കും മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, ഇത് ഡൊറോത്തി ആണ്. ഇതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഇത് ചില സമയം നമുക്ക് കോമഡി ഒക്കെ വരുന്നവരാണ്. ഇത് നമ്മൾ പേടി കേട്ടാൽ ഓർക്കും ഭയങ്കര പേടിക്കുന്നതാണ്, പേടിയൊന്നുമില്ല, പക്ഷേ നല്ല കോമഡി ആയിട്ടുള്ളതാണ്. ഇത് രണ്ടുമാണ് ഞാൻ ഫസ്റ്റ് വായിച്ചത്. ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് ഞാൻ ഇതാണ്, ഇത് ദ സീക്രട്ട് ഗാർഡൻ ആണ്. ഇത് ഇച്ചിരി ആയിട്ടേ ഉള്ളൂ. പിന്നെ ഇതിന് ഞാനൊരു ബുക്ക് മാർക്കൊക്കെ ഉണ്ടാക്കി, കളർഫുൾ ആയിട്ടുള്ള ബുക്ക് മാർക്കൊക്കെ ഉണ്ടാക്കിയേ. പിന്നെ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ബുക്ക് മാർക്ക്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ എങ്ങനെ ഒരു ബുക്ക് മാർക്ക് ഉണ്ടാക്കുന്നതെന്ന് ഇടാവേ. പിന്നെ ഇത് വാങ്ങിച്ചപ്പോൾ എനിക്കൊരു ബുക്ക് മാർക്ക് കിട്ടിയായിരുന്നു, അത് കാണാത്തപ്പോഴാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. പിന്നെ ഇതിനകത്തുള്ളത് എ ലിറ്റിൽ പ്രിൻസസ് എന്നാണ്. ഇത് നമുക്ക് ഈ 5 സെറ്റ് വാങ്ങിക്കണ്ടെങ്കിൽ, ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഈ 5 സെറ്റ് വാങ്ങിക്കണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണൊക്കെ ആയിട്ട് കിട്ടും, 100 rupees അങ്ങനെ പറഞ്ഞിട്ട് ഒരെണ്ണമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഞാനിത് പറഞ്ഞല്ലോ, ഇതാണ്
ഒരെണ്ണം വേണ്ടത്. ഇത് ബെസ്റ്റ് ഓഫ് ചിൽഡ്രൻസ് ക്ലാസിക്സ് എന്ന് പറയുന്നതിനകത്താണ്. അപ്പൊ ചിൽഡ്രൻസ് ക്ലാസിക്സ് എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ഓരോ ബുക്സ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അത് എനിക്ക് അച്ഛനെയും അമ്മയുടെയും കൂടെ സജഷന് നോക്കിയിട്ട് വാങ്ങിക്കാം. ഇപ്പൊ കോവിഡ് കാലമൊക്കെ ആയതുകൊണ്ട് പുറത്ത് പോയൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പൊ ഞാനും ഇങ്ങനെ ഇടയ്ക്ക് ആമസോണിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വാങ്ങിക്കാറായിരുന്നു പതിവ്. വാങ്ങിക്കും, ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഇതിനകത്തുള്ളതിന്റെ പേര് ഞാൻ പറയാം. എ ലിറ്റിൽ പ്രിൻസസ്, പീറ്റർ പാൻ, ദ സീക്രട്ട് ഗാർഡൻ, ദ ലിറ്റിൽ പ്രിൻസ്, പിന്നെ ദ വിസാർഡ് ഓഫ് ഓസ്. ഈ അഞ്ച് ബുക്സ് ആണുള്ളത്. ഇതിനകത്ത് ഇപ്പൊ ഞാൻ 2 ബുക്സ് വായിച്ചു കഴിഞ്ഞു, 2.5 വായിച്ചു കഴിഞ്ഞു. ഇത് ഇച്ചിരി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബുക്സ് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഏജ് ഇപ്പോൾ 11 ഏജ് ആണെങ്കിൽ under 11 അടിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ റേറ്റിങ്ങും കാര്യങ്ങളും അനുസരിച്ചിട്ട് വാങ്ങിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കും ഇത്രയും നോവൽസ് ഒന്നും വായിക്കാൻ പറ്റിയെന്ന് ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് എന്തായാലും നിങ്ങൾ ഇത് ഇതേപോലെ ഈ ടിപ്പ് ഉപയോഗിച്ച് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി നിങ്ങൾക്ക് ഈ നോവലും വായിക്കാൻ പറ്റും. പിന്നെ ഇതേപോലത്തെ മലയാള നോവൽസും കിട്ടും. പിന്നെ നമുക്ക് വൊക്കാബുലറി ഉള്ളത് ഇംഗ്ലീഷിലാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷ് വായിച്ചത്. കുഞ്ഞുമണി, നീ വായിച്ചു കഴിഞ്ഞോ? നിനക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞുമണി നിന്റെ ബുക്ക്? എനിക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പൊ അമ്മ എന്നെ വായിപ്പിച്ച് വായിപ്പിച്ച് എനിക്ക് നല്ല ഇഷ്ടമായി തുടങ്ങി ബുക്ക്. നിങ്ങൾ എല്ലാവരും അമ്മ പറഞ്ഞ ടിപ്പ് യൂസ് ചെയ്തോക്കണേ. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാരും എന്നിട്ട് ബുക്ക്സ് വാങ്ങിക്കാൻ തുടങ്ങത്തില്ലേ? ഇന്ന് തന്നെ പോയി എല്ലാരും അമ്മയോടും അച്ഛനോടും എനിക്ക് ആ ബുക്ക് വേണം, എനിക്ക് ഈ ബുക്ക് വേണം എന്ന് പറഞ്ഞ വഴക്കുണ്ടാക്കണ്ട കേട്ടോ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ തന്നെ ചാപ്റ്റേഴ്സ് കാണുള്ളൂ എടുക്കാത്തത്. അതാദ്യം വായിച്ചിട്ട് അതിനകത്ത് മീനിങ്സ് നമ്മൾ എന്താണ് എഴുതി നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ടീച്ചേഴ്സ് പറയുമ്പോൾ നമുക്ക് ഗുഡ് ഗേൾസ് ആയിട്ട് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് എനിക്ക് അമ്മയോടും അച്ഛനോടും പോയി വഴക്കും.